Hi friends, Desha Varieties Designing and Crafting-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ക്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോസുമായിട്ടാണ്. നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേയിലൊക്കെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചു. ഇൻഡിപെൻഡൻസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഇടണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ വുളൻ നൂലുണ്ടായിരുന്നു. വുളൻ നൂലിനെ അഥവാ നമ്മളുടെ ഇന്ത്യയുടെ പതാകയുടെ അതേ നിറത്തിലുള്ള വുളൻ നൂല് ത്രെഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു ബേർഡ് രണ്ട് മരത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇതെന്താ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതിങ്ങനെയാണ് ഞാൻ ബേർഡിനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻസിനെ അത് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സുമായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ വീഡിയോസ് ഇതുവരെ കാണുന്നവരും ഇനി പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ തുറന്നവരും അതിൽ ഓൾ തന്നെ നിങ്ങൾ പ്രസ് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ. പിന്നെ എൻ്റെയും ആദ്യ വെറൈറ്റീസിൻ്റെയും നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.